ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിമ്പിൾ സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ സേമിയ പായസം തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുക്കുക, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്തെടുക്കുക. നെയ്യ് ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കാഷ്യൂസ് ആഡ് ചെയ്തെടുക്കാം. ഈ കാഷ്യൂസിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് റൈസിൻസും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. ഇപ്പോൾ ഇത് നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി ആ നെയ്യിലേക്ക് തന്നെ നമുക്ക് സേമിയം ആഡ് ചെയ്ത് കൊടുക്കാം. വറക്കാത്ത സേമിയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 500 ml പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു 400 ml വാട്ടറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സേമിയം വേവാനത്രയും വാട്ടറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പം ഈ വാട്ടറൊക്കെ വറ്റി നല്ല തിക്കാകും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോരുത്തർക്ക് എത്രയാണോ ആവശ്യം അത്ര. ഞാനൊരു 6 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കുറേയൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കായ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 2-3 ഏലക്കായ് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് നുറുക്കിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം സേമിയ ഒരു 1/2 കുക്കായിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് മധുരം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റാണ്. പക്ഷേ ഞാൻ മിൽക്ക് മെയ്ഡൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ചെറുതായി ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സേമിയൊക്കെ നന്നായി വെന്തിച്ചിട്ടുണ്ട്. ഈ സേമിയ പായസം തിക്ക് കുറവാക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ചൂടാറുമ്പോൾ ഒന്നുകൂടിയും തിക്കാവും. ഇനി ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂസും റൈസിൻസും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടില്ലേ, അത് തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള സേമിയ പായസം തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ താങ്ക് യു.